നമ്മുടെ തോമസ് മൂവണ്ണലച്ചനാണ് ഏറ്റവും അവസാനം വിടുന്ന നമ്മുടെ മുൻ വികാരി. 2019 മുതൽ 2023 വരെ നമ്മുടെ ഇടവകയുടെ വികാരിയായിട്ടിരുന്നു തോമസ് പൂണലച്ചന്. നമുക്കറിയാം പൂണലച്ചന്റെ ഒരു പ്രത്യേകത, വളരെ പോസിറ്റീവ് മൈൻഡഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. ഈ പള്ളിയെക്കുറിച്ച് തോമസ് പൂണലച്ചൻ എന്നോട് പറഞ്ഞത് വൺ ഓഫ് ദ ബെസ്റ്റ് പാരിഷസ് ഇൻ ദ മേജർ ആർച്ച് ഡയസസ് ഓഫ് ട്രിവാൻഡ്രം എന്നാണ്. പട്ടത്തെക്കാളിലും അപ്പം ഒരു മനുഷ്യനെ കുറിച്ച് മോശമായിട്ട് അഭിപ്രായം പറയാത്ത, എല്ലാവരെ കുറിച്ചും നല്ല അഭിപ്രായങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. ഞാൻ കേട്ടിട്ടുണ്ട് ഞായറാഴ്ച കോവിഡ് കാലത്തും ആള് പള്ളിയിലില്ലെങ്കിലും ഇത്രയും പേര് വന്നതിൽ ഐ എം വെരി ഹാപ്പി ടു സീ ദിസ് മച്ച് പീപ്പിൾ ഇൻ ദ 10 പേരെ കാണത്തുള്ളൂ. എന്നാലും വന്നവർക്കെല്ലാം താങ്ക്സ് പറയുന്ന ഒരു നല്ല മനോഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വളരെ ചിട്ടയോടുകൂടിയുള്ള ജീവിതം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പള്ളിയുടെ റീപെയിന്റിങ് അതോടൊപ്പം തന്നെ നമ്മുടെ സെമിത്തേരിയുടെ പണികളൊക്കെ നടത്തിയത് ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ശുശ്രൂഷകളെ മാനിക്കുന്നു ശ്രീമാൻ കം മണി. ഈ അവസരത്തിൽ പൂണലച്ചന് ഏറ്റവും നന്ദിയായ ഉറപ്പിസ്കോപ്പ അഗസ്റ്റിച്ചൻ, പ്രിയപ്പെട്ട കുരുമ്പലത്തച്ഛൻ, ഞങ്ങളെല്ലാം ബഹുമാനിക്കുന്ന പ്രിയപ്പെട്ട ഭൂവനാലച്ചൻ, പ്രിയപ്പെട്ട അരീക്കിലച്ചൻ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരികൾ, നിങ്ങളുടെ വികാരിയച്ഛൻ്റെ വാക്കുകൾ പറയുന്നതിന് പഞ്ഞമില്ലെന്ന് എന്നേക്കാൾ അധികമായിട്ട് നിങ്ങൾക്കറിയാം. അപ്പോഴതുകൊണ്ട് അച്ഛൻ പറഞ്ഞ നല്ല വാക്കുകൾക്ക് പ്രത്യേകമായ നന്ദി സ്നേഹവും അർപ്പിക്കുന്നു. ആ ഒരു കൂട്ടായ്മയായി വളർന്നു. പ്രിയപ്പെട്ട ഭൂവനാലച്ചൻ ഇടവകയെക്കുറിച്ച് ശാന്തനച്ചനോട് പറഞ്ഞത് 100% അടിവരയിട്ട് ഞാനും അപ്രകാരം തന്നെയാണ് വിശ്വസിക്കുകയും കരുതുകയും മറ്റുള്ളവരോട് പറയുകയും ചെയ്യുന്നത്. അത്രമാത്രം അഭിമാനം ഈ ഇടവകയെ സംബന്ധിച്ച് ഇവിടെ ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ട്, പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് എനിക്കുണ്ട്. നമ്മുടെ ഓരോ കാര്യങ്ങളിലുള്ള നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ വളരെ വലുതായിരുന്നു. അത് ചെറിയ കാര്യമായിക്കൊള്ളട്ടെ, വലിയ കാര്യമായിക്കൊള്ളട്ടെ, പണത്തിൻ്റെ ദൗർലഭ്യം അനുഭവപ്പെടുമ്പോഴും നിങ്ങളുടെ നല്ല വാക്കുകളും സപ്പോർട്ടും ഒക്കെ എല്ലായ്പ്പോഴും വളരെ ശക്തിമത്തായ പ്രവർത്തനങ്ങൾക്ക് നിർബന്ധിക്കുമായിരുന്നു. അപ്രകാരമുള്ള ഒരു കൂട്ടായ്മയാണ് അടൂർ കൂട്ടായ്മ. ഈ കൂട്ടായ്മ വളരെ അനുഗ്രഹകരമായി മുന്നോട്ട് പോകട്ടെ എന്ന് പ്രത്യേകമായിട്ടും ഓർമ്മപ്പെടുത്തുന്നു, പ്രാർത്ഥിക്കുന്നു. വ്യക്തിപരമായും എല്ലാവരോടും സ്നേഹവും ബന്ധവുമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ അടൂർ പള്ളിയിൽ പണത്തിന് ഒരിക്കലും ദൗർലഭ്യം ഉണ്ടായിട്ടില്ല, ഉണ്ടാകത്തുമില്ല. അങ്ങനെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത് മണ്ണാറ കണ്ണനും തന്നാലായത് എന്നുള്ളൊരു ചിന്ത എല്ലാവരുടെയും മനസ്സിലുണ്ട്. അപ്പോഴതുകൊണ്ട് തീർച്ചയായിട്ടും അതൊരു വലിയ അനുഗ്രഹത്തിൻ്റെ കേന്ദ്രമാണ്. നമ്മുടെ പുണ്യാളച്ചൻ വാതിലപ്പിയും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും കുറവും ഈ ദേശത്തിനെല്ലാം ഉണ്ടായിട്ടുണ്ട്.